അമ്മച്ചേ, ഇനി എന്നെ ഇവിടുന്ന് അടിച്ചിറക്കിയാലും വേണ്ടയല്ല. ഞാനൊരു കാര്യം അങ്ങോട്ട് ചെയ്യാം. ഹനുമാൻ മരിത്തു അമല കൊണ്ടോണോ കൊണ്ടോണോണ്ട ഇവനൊക്കെ ഉണ്ട് കല്യാണം വരുന്ന ശാപം എന്ന് പറയണത്. മരൊക്കെ നിരോധിക്കണം. അന്നമാനടാ അന്നം, നേരത്തിനും കാലത്തിനും ഇത് അങ്ങോട്ട് അകത്തോട്ട് ചെന്നില്ലെങ്കിലേ ഏത് തട്ടുമ്പുറത്തെ ബന്ധനായാലും തല വെക്കൂല. ഫുഡൊത്തിരി ബാക്കിയായിരുന്നു, ഞാൻ കുറേ എടുത്തു. ബൈ ബൈ സ്മൈൽ. ഈ പാർസൽ സർവീസ് നീ അങ്ങ് സ്ഥിരമാക്കിയിരുന്നു. പിന്നല്ല, ഫുഡ് ഇങ്ങനെ ഈ വേസ്റ്റ് ആക്കുന്നത്, ഐ ഹേറ്റ് ടു സീ ഇറ്റ്. എന്നാലും മച്ചാ, ഇതെല്ലാം എപ്പോ തന്നെ തീർക്കാനാണ്? അതൊക്കെ ഉണ്ട്, കണ്ടോ? കണ്ടാ പറയില്ല കേട്ടോ, നീ ഇത്ര പോളിങ് ആണ്. ഇല്ല, ഭക്ഷണക്ക് എത് കൊടുത്താലും പത്താത്. ഇന്ന് വേണം, ഇന്ന് വേണം കേക്കും. ഹാപ്പാട് വിഷയത്തിൽ അവിടെ ഇല്ല, തൈര് നിറഞ്ഞ പോതും ചൊല്ലിത്താ ആവണം. നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരെ, താമസിക്കാൻ വീട്, കഴിക്കാൻ ഭക്ഷണം. ഈ ലോകത്ത് 9 പേരിൽ ഒരാൾ പട്ടിണിയാണ്. നമ്മൾ പറയണത് നിനക്ക് മനസ്സിലാവണ്ട? ഇപ്പം മനസ്സിലായി ഭാരണുണ്ട്. എന്ത് മനസ്സിലായി? Which means 1 out of every 9 people on earth. Just think about it. നിങ്ങൾ ആരെങ്കിലും പട്ടിണിയാണെന്ന് പറഞ്ഞു. ചുമ്മാ ഡയറ്റ് ചെയ്യുമ്പോൾ ചിക്കൻ പീസ് വേണ്ടാന്ന് വയ്ക്കുന്ന പട്ടിണിയല്ല, ഇനി എന്ന് കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ലാത്ത പട്ടിണി. അങ്ങനെ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുള്ളപ്പോഴാണ് നമ്മൾ പലപ്പോഴും ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ പാഴാക്കുന്ന ഓരോ പിടി ഭക്ഷണത്തിനുമായി വിശന്നിരിക്കുന്ന മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. 80 കോടി പട്ടിണിക്കാരായ മനുഷ്യരുള്ള ഈ ലോകത്ത് നമുക്കിനി ഒരു പിടി ഭക്ഷണം പോലും പാഴാക്കാതിരിക്കാം. വിശക്കുന്ന ഒരു മനുഷ്യനെയെങ്കിലും നമ്മുടെ അതിഥിയാക്കാം. ഭക്ഷണം പാഴാക്കാതിരിക്കുക, വിശക്കുന്നവരെ അതിഥികളാക്കും. അതിഥി സൺഫ്ലവർ ഓയിൽ പകർന്നു നൽകാം നന്മയുടെ രുചി.